അജ്വത് ബിബി, ഞാൻ നിൽക്കുന്നത് മന്തോട്ടിക്കുന്നിലുള്ള ത്രേസ്യാമയുടെയും പാപ്പച്ചൻ ചേട്ടന്റെയും വീട്ടിലാണ്. ത്രേസ്യാമ എന്നാണ് പേര്, പക്ഷെ തെയ്യാമ എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ വിളിക്കുന്നത്. ഇന്നലെ ത്രേസ്യാമ ചേർത്ത് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പ്രിയങ്ക ഗാന്ധി എന്തായാലും പോകുന്നുണ്ട് ഈ വഴി. അപ്പൊ പ്രിയങ്ക ഗാന്ധി പോകുന്നത് കാണാൻ വേണ്ടിയൊക്കെ കുടുംബം ഒന്നാകെ കാത്തു നിൽക്കുന്നതിനിടയിലാണ് പ്രിയങ്ക ഗാന്ധി നേരെ വീട്ടിലേക്ക് കയറി വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നെട്ടലിൽ നിന്ന് ഇപ്പോഴും ഇവർ മാറിയിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ വന്ന് ഇവരോട് ഒത്തിരി സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്തൊക്കെ പറയാനുള്ളത് ഇന്നലെ പ്രിയങ്ക ഗാന്ധി വന്നതിന്റെ സന്തോഷമാണ്. ഇന്നലെ രാത്രിയാണ് പ്രിയങ്ക ഗാന്ധി വന്നത്. ഇന്നിപ്പോ രാവിലെ ആയപ്പോഴത്തേക്ക് ഇതൊരു സ്വപ്നം പോലെയൊക്കെ തോന്നുന്നുണ്ടോ? അത് സ്വപ്നം പോലെ തന്നെയാ തോന്നുന്നത്. രാത്രി ഉറങ്ങാനും പറ്റില്ല. രാവിലെ എല്ലാം ഇവരെ തന്നെ സ്വപ്നം കണ്ട് മയങ്ങിക്കിടക്കുമ്പോഴാണ് മോൻ വന്ന് വിളിക്കുന്നതേ. മമ്മി എഴുന്നേക്കൊരു 7 മണിയാകുമ്പോ അവര് വരുമെന്നും പറഞ്ഞ് അപ്പോഴാണ് നേരം വെളുത്തോന്ന് ഞാൻ ചോദിക്കുക. ഞങ്ങൾ ഉറങ്ങിയില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇച്ചിരി ഉറക്കം കുറവാണ്. ഇന്നലെ പിന്നെ എന്തെങ്കിലും നമ്മൾ പുറത്തിറങ്ങണില്ലല്ലോ, ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണല്ലോ. അപ്പൊ ഇങ്ങനെ പുറമേന്ന് ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പ്രാർത്ഥന ചെയ്യുമ്പോ സത്യമാണ്, സ്വപ്നമാണ്. ഇങ്ങനെ വന്ന് നിക്കാന്ന് പറഞ്ഞ നമുക്ക് എന്താ പറയാൻ പറ്റുക? പ്രിയങ്ക ഗാന്ധിയോട് ഇത്ര സ്നേഹം, രാഹുൽ ഗാന്ധിയോട് അത്ര സ്നേഹമില്ലേ? ഉണ്ട്. അവര് കുടുംബത്തോട് മൊത്തം ഉണ്ട്. രാജീവ് ഗാന്ധി തുടങ്ങി, ഇന്ദിരാഗാന്ധി തുടങ്ങി. ഇന്ദിരാഗാന്ധിയൊക്കെ മരിക്കുമ്പോ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങള് മൗനയാതം നടത്തിയതൊക്കെ ഉണ്ട്. 84 അന്ന് തുടങ്ങിയ, അന്ന് അതിന് മുന്നേ അത്രയില്ല. ഭയങ്കര ഒരു ആത്മബന്ധം അത്രേ ഉള്ളു. ഒരു സുഹൃത്ത് കയ്യിൽ ഇപ്പോഴും ഒരു കൊന്തയുണ്ട്. ആ കൊന്തയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലെ? അത്ര പ്രാർത്ഥനയോട് കൂടിയാ കൊടുത്തത്. മധുരം കൊടുത്തു, മധുരം കൊടുത്ത് കൊന്തയും കൊടുത്ത് പ്രാർത്ഥനയും കൊടുത്തു അല്ലെ? എല്ലാം കൊടുത്തിട്ട് വിട്ടത്. എല്ലാം കൊടുത്തു. ഒരു മോളെ പോലെ തന്നെ എന്റെ മക്കളുടെ പ്രായമേ ഉള്ളു രാഹുലും പ്രിയങ്കയും. അപ്പൊ എന്റെ മോളെ പറഞ്ഞ് അതെന്റെ വായിൽ വന്നെ. അപ്പൊ എന്റെ കയ്യിലിരുന്ന കൊന്ത ഞാൻ കൊടുത്തു. അതെന്താ അറിയില്ല, അങ്ങനെ കൊടുത്തു. പുള്ളിക്കാരി അത് മേടിച്ച് ഇങ്ങനെ പിന്നെ ഇവിടെ ഇരുന്നാൻ തുടങ്ങി. അപ്പൊ പിള്ളേര് പറഞ്ഞു ഇവിടെ അകത്തോട്ട് അകത്തോട്ടിരിക്കാൻ, ഇവിടെ ഇരുന്നോടത്തുനിന്ന് പിന്നെ എണിച്ച്. അപ്പൊ ഇവിടെ വന്നപ്പോ ചെരുപ്പ് വരാന്ന്. അപ്പൊ എന്റെ ഇളയ മോള് പറഞ്ഞു പ്ലീസ് ചെരുപ്പ് വരണ്ട. അപ്പൊ അങ്ങനെ കയറി വന്നിരുന്നു. പിന്നെ ഞാൻ ഈ കൊന്ത മാറ്റിയിട്ട് വേറെ ഒരു പുതിയ കൊന്തയുണ്ട്. അപ്പൊ പറഞ്ഞു മദർ തെരേസയുടെ കൊന്ത മദർ തെരേസ തന്നിട്ടുണ്ട്, ഇതും അതുപോലെ തന്നെ ഞാൻ സൂക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യമായിട്ട് പിടിച്ചു. പിന്നെ ഒന്നും നമുക്ക് എന്താ കൊടുക്കണ്ടേ, എന്താ ചെയ്യണേന്നൊന്നുമല്ല. കാര്യം പഴങ്ങനെയുള്ളതല്ല, അവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. പിന്നെ ഞാൻ പോയി മിഠായി ഇരിപ്പുണ്ടായിരുന്നു, നല്ല മിഠായി കൊടുത്തു. രണ്ടല്ല 6-7 കൊടുത്തു. അവരെല്ലാം രാഹുലിനും കൊടുക്കണം, മമ്മിക്കും കൊടുക്കണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും. പിന്നെ അവരെ അന്നേരം കൊച്ചുണ്ടെന്ന് പറഞ്ഞു, കൊച്ചിനും എടുത്തു. പിന്നെ ചങ്ങാതി തന്നെ 2 കയ്യിലെടുത്ത് സന്തോഷമായിട്ട്. പിന്നെയും തിരിഞ്ഞു നിന്ന് ഞാൻ പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമെന്നുള്ള പ്രതീക്ഷയില്ല. ഞങ്ങള് പ്രാർത്ഥന കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ പ്രിയങ്ക ഗാന്ധി മക്കളുടെ കൂടെ പോർച്ചിലിൽ നിൽക്കണം. എനിക്ക് ആകെ ഒരു ടെൻഷനാണ്, ഇത് എന്താ സ്വപ്നം കാണുവാണോ എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ. പിന്നെ ഞാൻ ശരിക്ക് എന്റെ ഒരു ബോധം ശരിക്ക് വരുത്തുന്ന കഴിഞ്ഞപ്പോ ഞാൻ 2 ജയ് വിളിച്ചു, കൈകൂപ്പി. അല്ല, ജയ് വിളിച്ചു കഴിഞ്ഞിട്ട് കൈകൂപ്പി സ്വീകരിച്ച് എറാത്തേക്ക് ക്ഷണിച്ചു. ഇദ്ദേഹമാണ് പ്രിയങ്ക ഗാന്ധിയോട് അമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞത്. പണ്ട് സൈന്യത്തിലായിരുന്നു, അതിനുശേഷം ഇപ്പൊ ഇവിടെ കാണാം. ഒരു ചെറിയ പെരുന്നാളിന്റെ ഒക്കെ പരുവത്തിലാണ് ഇവിടെ ആളുകളൊക്കെ എത്തിയിരിക്കുന്നത്. ഇന്നലെ ഇവരൊക്കെ ചേർന്നാണ്, നമ്മൾ ആ ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ കണ്ടതാണ്. ഒരു ചെറിയ ആഘോഷമായല്ലേ ഇവൻ? തീർച്ചയായും സന്തോഷമായി. അയ്യോ, പറഞ്ഞറിയിക്കാ. പ്രിയങ്ക ഗാന്ധി കുറച്ചുനേരം കൂടി ഇരുന്നിരുന്നെങ്കിലേ എന്തെടുത്ത് കൊടുക്കുമായിരുന്നു, എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഒരുക്കുമായിരുന്നു. പറയണ്ട, എന്താ ചെയ്യണ്ടെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ ആ ഒരു സ്റ്റേറ്റിലായി പോയി. കാരണം മിക്കവാറും ഓടി വിളിച്ചാൽ ഈ പരിസരത്തുള്ള എല്ലാവരോടും പറയാം. അല്ല, പരിസരത്തല്ല, ഞങ്ങൾ മക്കള് തന്നെയാണ്. ഞങ്ങൾ ഇവിടെ 3 മക്കളാണുള്ളത്. അപ്പം ഇളയാളാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് തറവാട് വീടാണ്. ഇവിടെ എത്തിയെന്നറിഞ്ഞപ്പോ അപ്പുറത്തിപ്പുറത്തുള്ളവര് എല്ലാരും ചേട്ടായി ഓരോരുത്തരും അവരവരുടെ ആൾക്കാരെ ഇങ്ങനെ വിളിച്ചോണ്ട്, അപ്പൊ കേട്ട പാടെ കേൾക്കാത്ത പാടെ ആരും വിളിക്കാനോ കാത്തു നിൽക്കാനോ ഒന്നും നിൽക്കാതെ ഞങ്ങള് എക്സൈറ്റ്മെന്റ് കൊണ്ട് ഓടി എത്തുകയായിരുന്നു ചെയ്തത്. പല ഗസ്റ്റുകളും വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ഗസ്റ്റ് ആദ്യമായിട്ട്. അതെ അതെ, ഇങ്ങനെ ഒരു ഗസ്റ്റ് ആദ്യം തന്നെയാ. ഒരുപാട് സെക്യൂരിറ്റികളൊക്കെ കൂടിയിട്ട്, അതായത് ഗൺമാനൊക്കെ ആയിട്ടല്ലേ ഞങ്ങളെ ചുറ്റും നിൽക്കുന്നത്. സത്യത്തില് ഞങ്ങൾ എന്താ പറയാ, ഞങ്ങക്ക് എന്താന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പൊ മക്കളൊക്കെ നെട്ടിപ്പോയില്ലേ? അതിനെന്താ? ഇനിയിപ്പോ പ്രിയങ്ക ഗാന്ധി വന്നു, രാഹുൽ ഗാന്ധിയും സോണിയാ ഗാന്ധി ഒക്കെ കൂടി ഒന്നുകൂടെ ഒന്ന് വരണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും അടുത്ത് ഞങ്ങൾ തീർച്ചയായിട്ടും വരുമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. കരുതി വെക്കും. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ നന്നായി ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പൊ അവർക്കൊക്കെ നല്ല ഫുഡൊക്കെ കരുതി വെക്കാം. ആ, ഞങ്ങൾ അറിഞ്ഞു മുന്നേ നേരത്തെ വരും.
എന്ന് അറിയിക്കാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും കരുതി. ഇന്നലെ ഇപ്പൊ ബിബിൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു വീട്ടിൽ കയറി വയനാട്ടിലെ എല്ലാ വോട്ടർമാരുടെ വീട്ടിൽ കയറി ഒരു പ്രതീതിയാണ് എന്തായാലും ഇന്നലെ ഉണ്ടാക്കിയത്. ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാം, ഇവരൊക്കെ ഒരു ചെറിയ ഒരു കുടുംബാഘോഷത്തിന്, ഒരു ചെറിയ പെരുന്നാളിന്റെ ഒക്കെ പരുവത്തിൽ തന്നെയാണ് ഇവരെന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ വരവ് കാത്തിരിക്കുന്നത്. വളരെ എക്സൈറ്റഡ് ആണ് ആ മനുഷ്യർ. ത്രേസ്യ എന്ന് വിളിക്കുന്നു, തെയ്യാമ്മ എന്ന് ആ നാട്ടിൽ അറിയപ്പെടുന്നു. ഒരു തെയ്യാമ്മയുടെ വീട്ടിലാണ് കയറിയത്. പറയുമ്പോ നാടകമൊക്കെ എതിരാളികൾക്ക് വിശേഷിപ്പിക്കാം, പക്ഷെ ആ തെയ്യാമ്മ ഈ നാടാകെ പടരും, ഈ നാടാകെയുള്ള തെയ്യാമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഉറക്കഴിഞ്ഞിട്ട് ഇപ്പൊ സ്വപ്നമാണോ എന്നൊക്കെ തോന്നുന്ന തരത്തിലേക്കുള്ള അവസ്ഥയാണ്.